നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എല്ലാ ദിവസവും നിങ്ങൾ രാവിലെ എണീക്കുമ്പോൾ മുതൽ നിങ്ങൾ കുറേ ചോയ്സസ് എടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? ബ്രഷ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു ചോയ്സാണ്, നിങ്ങൾ ഭക്ഷണം കഴിക്കണോ വേണ്ടയോ എന്നുള്ളത് ആക്ച്വലി ഒരു ചോയ്സാണ്. ചിലപ്പോൾ അമ്മ അച്ഛനൊക്കെ ചീത്ത പറയായിരിക്കും, പക്ഷേ എങ്കിൽ പോലും ഒരു ചോയ്സാണ്. ഈ ചോയ്സിൻ്റെ ഒക്കെ നിങ്ങൾ ചോയ്സ് എടുക്കുന്നതിനനുസരിച്ച് അതിനൊക്കെ ഒരു കോൺസിക്വൻസും ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ബ്രഷ് ചെയ്തില്ലെങ്കിൽ വൈനാറ്റം ഉണ്ടാവും. മാത്രമല്ല കുറച്ച് നാൾ കൂടി കഴിയുമ്പോൾ പല്ലൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ വരും, കേടായി തുടങ്ങും. നിങ്ങൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങൾക്ക് വിശക്കും കുറച്ച് കഴിയുമ്പോൾ, അപ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്ത് ചോയ്സ് നിങ്ങൾ എടുക്കുകയാണെങ്കിലും നിങ്ങൾ എടുക്കുന്ന ചോയ്സിന് തന്നെ ഒരു കോൺസിക്വൻസും ഉണ്ടാവും. ഒരു സിമ്പിൾ കഥ പറയാം. ഞാൻ എൻ്റെ MBA IIM കോഴിക്കോടിൽ ഞാൻ ഫസ്റ്റ് ഇയർ ആയിരുന്ന സമയത്തായിരുന്നു ഈ കോവിഡ് വന്നത്. കോവിഡ് വന്നപ്പോൾ കോളേജൊക്കെ നിർത്തി, കോളേജിൽ നിന്ന് പോകേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിലായിരുന്നു, വീട്ടിൽ സേഫ് ആയിരുന്നു, ആർക്കും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല കാര്യമായിട്ട് പണിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് എൻ്റെ ചോയ്സ് എന്താണ്, എനിക്ക് വെറുതെ ഇരിക്കാം, ചില്ല് ചെയ്യാം. പ്രത്യേകിച്ച് ഇതിൽ മോശമായിട്ടുള്ള കോൺസിക്വൻസ് ഒന്നുമില്ല. എനിക്ക് ഫുൾ ചില്ല് ചെയ്ത് 2-3 മാസം എനിക്ക് സുഖമായിട്ട് അങ്ങനെ പോയിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അങ്ങനെ പ്രത്യേകിച്ച് വലിയ മോട്ടിവേഷൻ വന്നിട്ട് ഒന്നുമല്ല, എന്തുകൊണ്ടോ ഞാൻ എന്ത് ചെയ്തു, ആ സമയത്ത് നമ്മൾ കുറച്ച് ഫിസിക്സിൻ്റെ വീഡിയോ, ഞാൻ മാത്രമല്ല അലൻ സാർ ഉണ്ടായിരുന്നു, അപ്പോൾ ഞങ്ങൾക്ക് കൂടെ കുറച്ച് ഫിസിക്സും അലൻ സാർ കുറച്ച് മാത്സിൻ്റെ ഒക്കെ വീഡിയോസ് എടുത്ത് യൂട്യൂബിൽ ഇട്ട് കുറച്ച് ഫ്രണ്ട്സിനും കുട്ടികൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത്, അവർക്ക് ഇഷ്ടമായി. അങ്ങനെ ഒരു വർഷത്തിന് ശേഷം എക്സാമിനർ ഉണ്ടായി, 10,000-ക്കണക്കിന് കുട്ടികളെ നമ്മൾ പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തത് ഒറ്റ ചോയ്സിൽ നിന്നാണ്. ഞാൻ പറയുന്ന ആ ചോയ്സ് ഭയങ്കര ബുദ്ധിപരമായിട്ട് എടുത്ത ചോയ്സ് അങ്ങനെയൊന്നുമല്ല, അതൊരു ചോയ്സ് എടുത്തു, അതിനൊരു കോൺസിക്വൻസ് ഉണ്ട്. ആ കോൺസിക്വൻസ് വെറുതെ ഇരിക്കുന്ന ചോയ്സിനേക്കാൾ ഡിഫറൻ്റ് ആയിരുന്നു. വെറുതെ ഇരിക്കുകയായിരുന്നെങ്കിൽ മോശമില്ലാത്തൊരു കോൺസിക്വൻസ് ആയിരുന്നു, ചില്ലടിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ അന്ന് എന്തോ ഒരു ചെയ്യാൻ വേണ്ടി അല്ലേ, എന്തോ വീഡിയോസ് എടുക്കാനോ അല്ലെ ക്ലാസ് എടുക്കാനോ തീരുമാനിച്ച ഒരു ചോയ്സ് കൊണ്ട് ഇന്ന് എക്സാമിൻ്റെ ഇങ്ങനെയായി മാറി. ഇതുപോലെ തന്നെയായിരിക്കും നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾ ലൈഫിനെ ഒരു സീരീസ് ഓഫ് നിങ്ങളുടെ തന്നെ ചോയ്സസ് ആൻഡ് അതിൻ്റെ കോൺസിക്വൻസസ് ആയിട്ട് നിങ്ങൾ കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, പിന്നെ ഈ മോട്ടിവേഷൻ എന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് വേണ്ടി വരില്ല. പല കുട്ടികളും കമൻറ്റ് ബോക്സിൽ ലൈവ് ചാറ്റിൽ, സാർ എനിക്ക് മോട്ടിവേഷൻ വേണം, മോട്ടിവേഷൻ വേണം, മോട്ടിവേഷൻ വേണം എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എപ്പോഴും പറയാൻ തോന്നുന്നൊരു കാര്യമാണ്, പക്ഷേ ഇപ്പോഴാണ് ആദ്യമായിട്ട് അത് എനിക്കത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത് പ്രോപ്പറായിട്ട്. നിങ്ങൾ ഈ മോട്ടിവേഷൻ എടുത്ത് കളഞ്ഞിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് എന്തൊക്കെ ചോയ്സസ് എടുക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ സ്കൂളിൽ പോവുകയാണെങ്കിൽ, നിങ്ങൾ സ്കൂളിൽ പോയി ക്ലാസ്സിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചോയ്സ് ഉണ്ട്, ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചോയ്സ് ഉണ്ട്. നിങ്ങൾക്കറിയാം നിങ്ങൾ ക്ലാസ് ശ്രദ്ധിച്ചില്ലെങ്കിൽ അതൊരു ചോയ്സാണ് നിങ്ങൾ എടുക്കുന്ന ചോയ്സ്, ശ്രദ്ധിച്ചില്ലെങ്കിൽ അതിൻ്റെ കോൺസിക്വൻസ് എന്താണെന്നും കൂടി ആലോചിക്കാം. പലരും എന്താ ചെയ്യുക വെച്ചാൽ, നമ്മളും സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ആ ചോയ്സിൽ തന്നെ നമ്മൾ ചോയ്സ് എടുക്കും, പിന്നെ നമ്മൾ മറന്നു പോകും അല്ലെ, പിന്നെ നമ്മൾ ചിന്തിക്കില്ല. പക്ഷേ നിങ്ങൾ ഒരു കാര്യം കൂടി ചെയ്താൽ മതി, പോലെ ഇനി ചോയ്സ് എടുക്കുമ്പോൾ നിങ്ങൾ ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ല എന്നൊരു ചോയ്സ് എടുക്കുകയാണെങ്കിൽ ഓക്കെ, യു വിൽ ഫ്രീ ടു ഡു ദാറ്റ്. പക്ഷേ അതിൻ്റെ കോൺസിക്വൻസ് എന്താണെന്ന് നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി വെച്ചാൽ ആലോചിക്കുക. നിങ്ങൾ ഇപ്പോൾ തന്നെ ആലോചിക്കുമ്പോൾ മനസ്സിലാവും, ആ അങ്ങനെ ഒരു ചോയ്സ് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ചാൻസ് ഉണ്ട് നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടാതിരിക്കാൻ, അതുവഴി ഒരു നല്ല കരിയർ ഉണ്ടാക്കാനുള്ള ചാൻസും കുറവായിരിക്കും. ഇൻ മോസ്റ്റ് കേസസ് കരിയറിനൊക്കെ, നല്ല കരിയർ മോസ്റ്റ് കേസസിൽ എന്ത് ചെയ്യേണ്ടി വരും, നിങ്ങൾക്ക് നല്ല മാർക്കൊക്കെ വേണ്ടി വരും. അപ്പോൾ മാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു കരിയറാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ, ആ ഒരു രീതിയിലുള്ള നല്ല കരിയർ ഉണ്ടാവാൻ ചാൻസ് ഇല്ല, അതുവഴി എന്തൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചു. അതൊക്കെയാണ് കോൺസിക്വൻസസ്. അതേസമയം നിങ്ങൾ ക്ലാസ് ശ്രദ്ധിച്ചാൽ, വിച്ച് ഇസ് ഓൾസോ എ ചോയ്സ്, അതിൻ്റെ കോൺസിക്വൻസസ് എന്തായിരിക്കും കൂടി ആലോചിച്ചു. നിങ്ങളുടെ പരീക്ഷയിൽ മാർക്ക് കൂടുതൽ കിട്ടാൻ ചാൻസ് ഉണ്ട്, അതുവഴി നിങ്ങൾക്ക് കുറച്ച് നല്ല കാര്യങ്ങൾ സംഭവിക്കാനുള്ള ചാൻസുകൾ. എപ്പോഴും നമുക്ക് ചാൻസുകളെ പറയാൻ പറ്റുള്ളൂ, ഇന്ന കാര്യം ചെയ്താൽ ഇത് സംഭവിക്കും എന്നുള്ള കാര്യം നമ്മുടെ ലോകത്തൊരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ ഇന്ന കാര്യം ചെയ്താൽ, ഈ ഒരു ചോയ്സ് എടുത്താൽ ഈ ഒരു കോൺസിക്വൻസിനാണ് ചാൻസ് കൂടുതൽ നമുക്ക് പറയാം. പക്ഷേ അത് നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയിൽ നിന്ന് ആലോചിക്കണം. അപ്പോൾ അങ്ങനെ ആലോചിച്ച് തുടങ്ങുമ്പോൾ ഈ മോട്ടിവേഷൻ എന്ന് പറഞ്ഞ സംഗതി നിങ്ങൾക്ക് ആവശ്യം ഉണ്ടാവില്ല. കാരണം നിങ്ങൾക്കറിയാം നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ ചോയ്സ് നിങ്ങൾ എടുക്കുകയാണോ അതിനൊക്കെ ഒരു കോൺസിക്വൻസ് ഉണ്ടോ. ആ കോൺസിക്വൻസിനോട് ഒത്ത് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമെങ്കിൽ ഇറ്റ് ഈസ് ദി ബെസ്റ്റ്. കാരണം നിങ്ങളിപ്പോൾ ആലോചിച്ച് നോക്കി, ഫോർ ഞാനൊരു എക്സ്ട്രീം എക്സാമ്പിൾ പറയാം. നിങ്ങളുടെ ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ല എന്ന് ഞാൻ ഒരു ചോയ്സ് എടുക്കാൻ പോകണം, അതിൻ്റെ കോൺസിക്വൻസും കൂടി ആലോചിക്കാം. കോൺസിക്വൻസ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താണ്, ഭയങ്കര ഫിനാൻഷ്യലി നല്ലൊരു ജോലി കിട്ടാൻ ചാൻസ് കുറവാണ്, എല്ലാം ചാൻസ് കുറവാണെന്ന് പറയാൻ പറ്റുള്ളൂ. അതുവഴി നിങ്ങൾക്ക് ചിലപ്പം നല്ലൊരു മാരേജ് പാർട്ട്ണറിനെ കിട്ടാനുള്ള ചാൻസ് കുറവാണ് വേണ്ടു. അപ്പോൾ ആ ഒരു ലിവിങ് സ്റ്റാൻഡേർഡ് ചാൻസ് കുറവാണ്. പക്ഷെ നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങൾക്ക് ഒന്നും വേണ്ട, അത് ഓക്കെയാണ്, ഞാൻ അതാണ് പ്രിഫർ ചെയ്യുക, പഠിക്കാതിരിക്കാനും ക്ലാസ്സിൽ ശ്രദ്ധിക്കാതിരിക്കാനും അതിൻ്റെ കോൺസിക്വൻസസ് ഞാൻ പ്രിഫർ ചെയ്യുകയാണെങ്കിൽ ദെൻ ഇറ്റ് ഈസ് കംപ്ലീറ്റ്ലി ഓക്കെ. നിങ്ങൾക്ക് ആരും മോട്ടിവേഷൻ തരാൻ നിങ്ങൾക്ക് മോട്ടിവേഷൻ ആവശ്യമില്ല. പക്ഷേ അതേസമയം നിങ്ങൾക്ക് അത് പ്രശ്നമാണെങ്കിൽ, ആ കോൺസിക്വൻസസ് നിങ്ങൾക്ക് പറ്റില്ല, നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ജീവിതം അല്ല വേണ്ടെങ്കിൽ, നിങ്ങൾ ആ ചോയ്സ് എടുക്കാതിരിക്കണം. ഇതിന് വേറെ ആരുടെയും സഹായം നിങ്ങൾക്ക് ആവശ്യമില്ല. എൻ്റെ സഹായം നിങ്ങൾക്ക് ആവശ്യമില്ല, നിങ്ങളുടെ ടീച്ചേഴ്സിൻ്റെയോ പേരൻസിൻ്റെയോ ആരുടെ സഹായം നിങ്ങൾക്ക് ആവശ്യമില്ല. ഇൻഫാക്ട് സഹായം പ്രത്യേകിച്ച് നിങ്ങൾ ക്ലാസ്സുകളിൽ മുന്നോട്ട് വരും തോറും, 10-ാം ക്ലാസ്, +1, +2 എത്തും തോറും നിങ്ങൾക്ക് ആ സഹായം അത്രത്തോളം ആവശ്യം വരരുത്. കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഇനി അങ്ങോട്ട് ലൈഫിൽ പോകുമ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ചോയ്സ് തന്നെയായിരിക്കും, അതിൻ്റെ കോൺസിക്വൻസസ് നിങ്ങൾ തന്നെ ബെയർ ചെയ്യേണ്ടി വരും, നിങ്ങൾ തന്നെ സഹിക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു ശീലം മെല്ലെ മെല്ലെ എടുത്ത് തുടങ്ങുക. അപ്പോൾ ഇനി മുതൽ ഇത്രയും ഞാൻ പറയുന്നുള്ളൂ, നിങ്ങൾ ഒരു ചോയ്സ് നിങ്ങൾ എടുക്കും, അത് എന്ത് കാര്യത്തിലാണ് ഒരു ചോയ്സ് എടുക്കുമ്പോൾ, നിങ്ങൾ ജസ്റ്റ് ഒരൊറ്റ സ്റ്റെപ്പും കൂടി ഒന്ന് ആലോചിച്ചാൽ മതി, എന്തൊക്കെയായിരിക്കും അതിൻ്റെ കോൺസിക്വൻസസ്. ആ കോൺസിക്വൻസ് ആണോ നിങ്ങൾക്ക് ശരിക്കും വേണ്ടത്,
അങ്ങനെയാണ് ആ ചോയ്സ് എടുത്തോളൂ. ഇറ്റ് ഈസ് കംപ്ലീറ്റ്ലി ഓക്കെ. പക്ഷെ അതല്ല നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഒന്ന് മാറി ചിന്തിക്കുക, അത്രമാത്രമേ പറയുന്നുള്ളൂ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ലൈഫിന് എല്ലാ കാര്യത്തിലും ലൈഫിൽ ഈ ചോയ്സ് കോൺസിക്വൻസ് എന്നുള്ള രീതിയിൽ നിങ്ങൾ കാണരുത്. എല്ലാം അങ്ങനെ ചെയ്യേണ്ടതല്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഞാൻ സ്കൂട്ടറിനെ കളിപ്പിക്കാൻ പോകുമ്പോൾ ഞാൻ അതൊരു ചോയ്സാണ്, അതിൻ്റെ കോൺസിക്വൻസ് എന്താണെന്ന് ഞാൻ ചിന്തിക്കാറില്ല. ഞാൻ വെറുതെ രസത്തിന് ഗിറ്റാർ എടുത്ത് വയ്ക്കുമ്പോൾ ഇതൊരു ചോയ്സാണ്, അതിൻ്റെ കോൺസ് അത് ഞാൻ ചിന്തിക്കാറില്ല. അപ്പം എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാനത് ചിന്തിക്കേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ ഓൾറെഡി അത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുക നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ, നമ്മൾ പ്രിഫർ ചെയ്യാൻ പ്രിഫർ ചെയ്യാത്ത കുറച്ച് കാര്യങ്ങൾ പഠിക്കുക, അല്ലേ, ഓരോരോ കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾ ഈ ഒരു കോൺസെപ്റ്റ് നിങ്ങൾ ഉപയോഗിച്ചാൽ, അല്ലെങ്കിൽ ഈ ഒരു ഫ്രെയിം വർക്ക് നിങ്ങൾക്ക് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയി തോന്നുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് എൻ്റെ ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ കൂടുതൽ ഉപയോഗിക്കാം. ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇനിയും വേണമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കാം മക്കളെ. അത്രയേ ഉള്ളൂ പറയാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ ബൈ, ടേക്ക് കെയർ.